ഹായ് ഫ്രണ്ട്സ്, മാത്തു ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിജോ, ഇതാണ് ഞാൻ മാത്തു. ഒരു ഹായ് പറഞ്ഞേ. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് വാഹനങ്ങളെ പറ്റി ഒന്നല്ല കേട്ടോ. മിക്ക ആളുകളുടെയും വീടുകളിൽ നിറം മുങ്ങിയിട്ടോ അല്ലെങ്കിൽ പഴയതായിട്ടോ അല്ലെങ്കിൽ എഡ്ജൊക്കെ പൊട്ടിയിട്ടോ മാറ്റി വെച്ചേക്കുന്ന ക്ലോക്കുകൾ കാണാം. അത്തരത്തിലൊരു ക്ലോക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്ത് നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ ചെയ്തത്. ക്ലോക്ക് ഒന്ന് നോക്കി നോക്കും. ഓൺലൈനിലായിട്ടും മാർക്കറ്റിലൊക്കെ ലഭിക്കുന്ന ഇത്തരത്തിലൊരു ക്ലോക്ക് വളരെ സിമ്പിളായിട്ട് പഴയ ക്ലോക്കിൻ്റെ മെഷീൻ മാത്രം ഉപയോഗിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ ക്ലോക്ക് ആദ്യം എടുക്കുക. അത് പൊട്ടറുള്ളതായാലും ഒന്നും കുഴപ്പമില്ല. നമുക്കതിൻ്റെ ഉള്ളിലെ മെഷീൻ മാത്രം ഉപയോഗമുള്ളൂ. ഇതാണ് ബാക്കിൽ കാണുന്നതാണ് മെഷീൻ. നമുക്ക് ആദ്യം ലെറ്ററുകൾ കട്ട് ചെയ്യാം. ഇത്തരത്തിലൊരു ഫോം ഷീറ്റ് എടുത്ത് ലെറ്റർ കട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. ലെറ്ററുകൾ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ലെറ്റർ കട്ട് ചെയ്ത് മാർക്കറ്റ് അവൈലബിൾ ആണ്. ലെറ്റർ കട്ട് ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാവുന്ന തിക്നെസ് മതി. അതായിരിക്കും എളുപ്പം. അധികം തിക്നെസ് കൂടുതലുള്ളതാണെങ്കിൽ കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഏകദേശം ലെറ്ററുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ചുമലിലേക്ക് ഒട്ടിക്കുന്നത് നോക്കാം. നേരിട്ട് ചുമലിലേക്ക് ഒട്ടിക്കുന്നതിനും ബെറ്റർ ഒരല്പം പ്രൊജക്ഷൻ കൊടുത്തിട്ട് ഒട്ടിക്കുന്നതാണ്. ഇതുപോലെ തെർമോക്കോളോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ കൊടുത്ത എന്തെങ്കിലും വെച്ച് ഒരല്പം പ്രൊജക്ഷൻ കൊടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഡബിൾ സൈഡ് ടൈപ്പ് വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ചുമലിൽ വയ്ക്കുമ്പോഴും ഡബിൾ സൈഡ് ടൈപ്പ് വെച്ച് തന്നെ ഒട്ടിക്കാം. പഴയ ക്ലോക്കിൻ്റെ ഡയൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതൊന്നും എടുത്ത് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് ടൈം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സെൻറ്റർ പോയിന്റ് ചെയ്ത് ആ സെൻറ്റർ പോയിന്റിൽ ഒട്ടിച്ച് വെച്ച് അവിടെ നിന്ന് നൂലുപയോഗിച്ചോ സ്കെയിൽ ഉപയോഗിച്ചോ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. എല്ലാ സൈഡിലേക്കും മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലെറ്ററുകൾ ഒട്ടിക്കാവുന്നതാണ്. ഡബിൾ സൈഡ് ടൈപ്പ് ഉപയോഗിച്ച് എല്ലാ ലെറ്ററുകളും അല്പം പ്രൊജക്ഷനിൽ ഒട്ടിച്ചെടുക്കുക. എല്ലാ ലെറ്ററുകളും നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ മെഷീൻ അഴിച്ചു മാറ്റുന്ന എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ 4 സ്ക്രൂ ആണ് വരാറ്. അതിൻ്റെ കവറിൽ അത് അഴിച്ചു മാറ്റാം നമുക്ക്. കവർ അഴിച്ചു മാറ്റുമ്പോൾ കാണുന്നതാണ് ക്ലോക്കിൻ്റെ മെഷീൻ എന്ന് പറയുന്ന ഭാഗം. മെക്കാനിസം ഇതാണ്. അതാണ് നമുക്ക് ആവശ്യം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ അഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഗ്ലാസ് അഴിച്ചു മാറ്റേണ്ടതുണ്ട്. ചിലതിന് സ്ക്രൂ ആയിരിക്കും, ഇതിന് ക്ലിപ്പാണ്. പ്രസ് ചെയ്ത് മാറ്റുക. ഫ്രണ്ടിലത്തെ ഗ്ലാസ് അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയൊക്കെ നമുക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് അല്പം മുകളിലേക്ക് പൊന്തിച്ചാൽ പോരുന്നതാണ്. എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കുക. പ്ലാസ്റ്റിക്കാണ് ഉള്ളിലുള്ള മെക്കാനിസം. ഇത്രയുള്ളൂ മെഷീൻ. മെഷീനിലേക്ക് നമുക്ക് ആദ്യം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും അവസാനം സെക്കൻഡ് സൂചിയും നമുക്ക് അതുപോലെ തന്നെ പ്രസ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കതിൻ്റെ നീട്ടം കൂട്ടാനായിട്ട് സൂചികളുടെ നീട്ടം കൂട്ടാനായിട്ട് ഇതുപോലുള്ള തെർമോക്കോളിൻ്റെ എന്തെങ്കിലും സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും മതി. ഞാനെടുത്തൊരു ബോക്സിൻ്റെ പീസാണ്.
കനം കുറവായിട്ട് തിക്നെസ് കുറഞ്ഞിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും കട്ട് ചെയ്തെടുത്താൽ മതി ക്ലോക്കുകളുടെ വലിപ്പം വർദ്ധിപ്പിക്കാൻ. അതൊന്ന് മാർക്ക് ചെയ്തെടുത്തു. ബ്ലാക്ക് തന്നെ മാർക്കർ കൊണ്ട്. മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും മാത്രം നമുക്ക് വലിപ്പിച്ചാൽ മതിയാവും. സെക്കൻഡ് സൂചിക്ക് തിക്നെസ് കുറവായതുകൊണ്ട് അത് തൊടേണ്ടതില്ല. ഉൾഭാഗവും നമുക്കൊന്ന് പേപ്പർ കൊണ്ട് കവർ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അത് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് എല്ലാ സൂചിയും ഒട്ടിച്ചു കൊടുക്കുക. ഉള്ളിൽ കാണുന്ന മെഷീൻ്റെ ഭാഗം നമുക്കൊന്ന് കവർ ചെയ്താൽ മെഷീൻ പുറമേക്ക് കാണാതിരിക്കാൻ നല്ലതാണ്. ഇതാണ് കവർ ചെയ്തെടുത്തത്. ബാക്കിൽ ബാറ്ററി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് ചുവരിലേക്ക് ഡബിൾ സൈഡ് ടൈപ്പ് ബാക്കിൽ വെച്ചിട്ട് ചുവരിലേക്ക് നമുക്ക് അതുപോലെ ഫിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ 3D എഫക്റ്റും ലെറ്ററുകൾ പൊന്തി നിൽക്കുന്നതിൻ്റെ പേരിൽ നമുക്കൊരു തോന്നും. ഇത്രയേ ഉള്ളൂ ക്ലോക്ക്. ചെയ്ത് നോക്കുക എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ലെറ്ററുകൾ ഫാനിൻ്റെ കാറ്റടിച്ചാൽ സൂചികൾക്ക് ആട്ടം സംഭവിക്കുകയോ സൂചികൾ വർക്കിംഗ് നടക്കുമോ? ഒരു പ്രശ്നമില്ല. ഞാൻ തൊട്ടടുത്ത് തന്നെ ഫാൻ ഫുൾ സ്പീഡ് ഇട്ടിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. ഫാനിൻ്റെ കാറ്റടിക്കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഏകദേശം വർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.